RFC കഴിഞ്ഞ് കഴിഞ്ഞാൽ അപർണ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും ടഫ് ആയിട്ടുള്ള ഒരു ഗെയിം അല്ലെങ്കിൽ ട്രക്കിംഗ് ഇവന്റ് ഏതായിരുന്നു? ഒരു ട്രാക്ക് എന്നൊക്കെ പറയാനായിട്ട് എനിക്ക് ഷേർപ്പ ചാലഞ്ച് എന്ന് പറഞ്ഞിട്ട് കാക്കനാട് വെച്ച് നടന്നൊരു ചാലഞ്ച് ഉണ്ടായിരുന്നു. കാക്കനാട് വെച്ച്? ആ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അക്രോസ് കേരള ഇഷ്ടം പോലെ ഒരു മന്തില് എന്തായാലും ഒരെണ്ണെങ്കിലും ഉണ്ടാവും. അതെ, കാക്കനാട്, അങ്കമാലി, തൃശ്ശൂർ എല്ലായിടത്തും നടക്കാറുണ്ട്. കോഴിക്കോട് നടക്കാറുണ്ട്. ഞാൻ മിക്കയിടത്തും പോയിട്ടുണ്ട്. കാക്കനാടത്തെ ട്രാക്ക് എന്തുകൊണ്ടാണ് ഇത്രയും സ്പെസിഫിക് പറയാന്ന് വെച്ചാൽ അത് നല്ല ലെങ്തി ആയിരുന്നു, ഒബ്സ്റ്റക്കിൾസ് നല്ല കൂടുതലായിരുന്നു. അപ്പൊ എനിക്ക് സ്പീഡ് അത്രയും ഇഷ്ടം ഇല്ല. എനിക്ക് അത്രയും ത്രില്ല് തരുന്ന സ്പീഡല്ല, ഒബ്സ്റ്റക്കിൾസ്. ഓരോ ഒബ്സ്റ്റക്കിൾ കഴിയുമ്പോഴും എനിക്കത് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഒരു ട്രാക്ക് അളക്കുന്നത്. എനിക്ക് സ്പീഡ് അത്ര ഇതില്ല. അപ്പോൾ ഈ ഷേർപ്പ ചാലഞ്ച് ചെയ്തവർക്ക് ബാക്ക് ടു ബാക്ക് ഇതായിരുന്നു, ഒബ്സ്റ്റക്കിൾസ് ആയിരുന്നു. ഒരു ഇറക്കം കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു വരുമ്പോഴേക്കും ആർട്ടിക്കുലേഷൻ ഉണ്ടാവും. ആർട്ടിക്കുലേഷൻ വരുമ്പോൾ ഒരു ടയർ ഇങ്ങനെ പൊങ്ങി നിൽക്കും, അടുത്ത ടയർ ഇങ്ങനെ നമ്മൾ ചരിച്ചു കൊണ്ടുപോകണം. അപ്പം അങ്ങനത്തെ ഓരോ ടെക്നിക്കൽ ട്രാക്സ് ആയിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നത്. അതിൽ ഇപ്പം ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ലേഡീസ് കാറ്റഗറി മാത്രമല്ല, ഡീസൽ കാറ്റഗറി, മെയിൽ കാറ്റഗറിയിലും കൂടെ ഞാൻ ഓടിക്കാറുണ്ട്. അപ്പം ഈ മെയിൽ കാറ്റഗറിയിൽ അറൗണ്ട് 40 സംതിങ് വണ്ടികളുണ്ടായിരുന്നു. അതിൽ 28 വണ്ടിയെ ഒരു ഒബ്സ്റ്റക്കിൾ ക്രോസ് ചെയ്ത് പോയിട്ടുള്ളൂ. അതിലൊരു വണ്ടി എൻ്റെ ആയിരുന്നു. അപ്പം അതെനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം വെച്ചാൽ ഹാഫ് ഓഫ് ദം കുഡ് നോട്ട് കംപ്ലീറ്റ്. അപ്പം ഞാൻ ഇറങ്ങുന്ന സമയത്തും ഞാൻ ഇങ്ങനെ ടോപ്പിൽ കണ്ടുകൊണ്ടിരിക്കുക. അതിന്റെ വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത്. അവിടെ എത്തുന്നു, ആൾക്കാർ ടോപ്പിലാവുന്നു, അവിടെ എത്തുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചത് ടോപ്പിലാവരുതല്ലോ, നമ്മൾ മറിഞ്ഞു വീഴാതെ ഇത് എങ്ങനെ ചെയ്യാം എന്നിങ്ങനെ ആലോചിച്ച് അത് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഐ വാസ് വെരി ഹാപ്പി. കാരണം അത് വളരെ ടെക്നിക്കൽ ആയിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് ആലോചിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടം അത് തന്നെയാണ്.